ചേട്ടാ, ഇന്നും ചേട്ടൻ്റെ കയ്യിൽ കുറച്ച് പേപ്പർ കെട്ടൊക്കെ ഉണ്ട്. കേസിൻ്റെ പേപ്പർ കാണണമെന്ന് കണ്ടാൽ മനസ്സിലാവും. എന്താണ് സാധനം? എന്താണ് അജിത്ത്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു ഷോക്ക് കിട്ടാറുണ്ട്. അത് ചെറുപ്പക്കാരെന്നു. ആദ്യം ഒരാളെന്നോട് ചോദിച്ചു, എന്ത് ഈ അടിയന്തരാവസ്ഥ? ഇപ്പൊ ബഹളം നടന്നില്ല, അടിയന്തരാവസ്ഥ. എന്ത് ചേട്ടാ ഈ സാധനം? ഷോക്കായി. പക്ഷേ ഞാൻ ആലോചിച്ചപ്പോൾ അവൻ ചോദിച്ചത് തെറ്റൊന്നുമില്ല. 1975 അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അന്ന് അവൻ ജനിച്ചിട്ടില്ല. 49 മാത്രമല്ല, അടിയന്തരാവസ്ഥയ്ക്ക് 49 വർഷം. ഇയാൾക്ക് ഇത് ഓർമ്മയുണ്ടാവണമെങ്കിൽ ഇയാൾക്ക് അന്ന് കുറഞ്ഞത് 15 വർഷമെങ്കിലും ഉണ്ടാവണം, 15 വയസ്സെങ്കിലും ഉണ്ടാവണം. അപ്പൊ 49 15 64 64 വയസ്സ് ഉള്ള ആൾക്ക്, 64 എങ്കിലും ഉള്ള ആളിനെ ഇതിന്റെ ഒരു നേരിയ ഓർമ്മയുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അയാൾ ഇതിനകത്ത് ഇന്നോളായിട്ട് ജയിലിൽ പോകുക. അല്ലാതെ ഉള്ള ഒരു മനുഷ്യന് എന്തടിയന്തരാവസ്ഥ? ഇതൊരു ഷോക്ക്. ഇതിലും വലിയ ഷോക്ക് രാമക്ഷേത്രം. രാമനെ ഇത് ചെയ്യുന്നു, കണ്ണ് തുറപ്പിക്കുന്നു, എന്ത് ഭയങ്കര ക്യാമ്പയിനാണ്. ഇടയ്ക്കൊരു ചെറുപ്പക്കാരൻ രഹസ്യമായിട്ട് എന്നോട് ചോദിച്ചു, എന്താ ചേട്ടാ ഈ അയോധ്യ സംഭവം, ബാബറി മസ്ജിദ്? പിന്നെ ഞാൻ ഞെട്ടി. എനിക്കിത് നല്ല ഓർമ്മയുണ്ട്. 1992 December 6 എന്ത് സംഭവിച്ചു, അതിൻ്റെ ബഹളം ഇതെല്ലാം അവന് ഓർമ്മയില്ല. കാരണം അവനൊന്നും ജനിച്ചിട്ടില്ല. സമൂഹത്തിന് ഇവിടെ ഓർമ്മ, 500 കൊല്ലമായി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കേസല്ല ചേട്ടാ. അത് പോട്ടെ, ഈ ലാൻഡ്മാർക്ക് ആയിട്ടൊരു സംഭവമാണ് 1992 December 6. അത് അറിഞ്ഞുകൂടാ, ഓർമ്മയില്ലെന്നല്ല, അറിഞ്ഞുകൂടാ. കാരണം 1992 അവൻ ജനിച്ചിട്ടില്ല. എന്നോട് ചോദിക്കുന്നത് 20-21 വയസ്സായ പിള്ളേരാണ്. അവരിതിന്റെ കൂടെ ഒക്കെ ഉണ്ട്. അവര് വലിയ RSS ആണ്, സംഘപരിവാറാണ്, മോദിയാണ്, കാര്യമൊക്കെ ചെരുപ്പാണ് നടക്കുന്നു, അക്ഷതം വിതരണം ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ ഇതിന് സംഭവം എന്താണെന്നറിയില്ല. രഹസ്യമായിട്ട് എന്നോട് സംഭവം, നീ എന്താ പിന്നെ ഇതൊക്കെ ചെയ്തു? അതിപ്പോ ചെയ്യാൻ പറഞ്ഞു ഞാൻ ചെയ്യുന്നു. പണ്ട് സമരത്തിന്റെ പിൻഭാഗത്തേക്കുന്ന ആളോട് റോഡിൽ നിന്ന് അടി, എന്തിന്റെ സമരമാണ് അടി? ആഹ്വാനം. അതുപോലെ ഇതൊക്കെ അല്ല സാധാരണ മനുഷ്യർക്ക് സംഭവിക്കുന്നത്. പിന്നെ ഒരു ഷോക്ക് കിട്ടിയതാണ്, അതാണ് അതിൻ്റെ കടലാസാണിത്. എന്താ ഈ മാറാട് സംഭവം? അത് 2003 2003 ജനിച്ച ആളിന് ഇപ്പൊ എത്ര വയസ്സുണ്ട്? 21 15 + 15 = 36 വയസ്സ്. 36 വയസ്സെങ്കിലുള്ള മലയാളിയായ അന്ന് പത്രം വായിക്കുന്ന ഒരു ഒരു പബ്ലിക് മൈൻഡുള്ള ആളിന് മാത്രമേ മാറാട് സംഭവത്തിൻ്റെ നേരിയ ഓർമ്മയുണ്ടാവൂ. സത്യം. ഞാൻ അന്നും ഇതിൻ്റെ സമരം ബഹളം കേസ് അത് നടന്ന അന്ന് ഞാൻ ചെറുപ്പക്കാരൻ. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് ഓർമ്മയുണ്ടെന്ന് വിചാരിച്ച് ചെറുപ്പക്കാർക്ക് ഓർമ്മയില്ലല്ലോ. അപ്പോൾ അയാൾ ക്യാഷ് വെച്ച് വെച്ചു, ഇടയ്ക്കിടയ്ക്ക് മാറാട് സംഭവം, മാറാട് സംഭവം, ഹിന്ദു ഐക്യവേദിയുടെ ബലിദാന ദിനം എന്നൊക്കെ പറയുന്നു. ഞാൻ പറയും, നീ പോയി അവിടെ വായി നോക്കി ഇരുന്നതല്ലേ? ഞാൻ പോയി ചേട്ടാ, നല്ല പ്രസംഗമൊക്കെ. പക്ഷെ സംഗതി എന്താണെന്ന് എനിക്കറിയില്ല. പുറത്ത് പറയാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളത്? ഞാൻ പുറത്തൊന്നും പറയണ്ട, എന്നോട് ചോദിച്ച് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ കുറേ കടലാസ് ഉണ്ടായിരുന്നു. അതുകൂടാതെ ലേറ്റസ്റ്റ് അതിൻ്റെ സ്റ്റാറ്റസ് എവിടെ വന്നത് അവസാനിച്ചു എന്നറിയണമില്ല. 2003 May 2 മാറാട്, കോഴിക്കോട് ഭാഗത്തുള്ള കടപ്പുറമാണ് മാറാട്, വില്ലേജാണ്, ഫിഷർമെൻ വില്ലേജ്. അവിടെ 2 May വൈകുന്നേരം ഒരു കൂട്ടക്കുരുതി നടന്നു, നരഹത്യ. ഏകദേശം മാറാട് വില്ലേജ് 1.5 കിലോമീറ്റർ കടപ്പുറത്ത് നീളമുള്ള 1.5-2 കിലോമീറ്റർ അവിടെയുള്ള ഹിന്ദുക്കൾ എന്നവർക്ക് മുസ്ലിങ്ങൾ കൂട്ടമായ ആക്രമണം നടത്തി. ആര്യ സമാജം അല്ലേ? ആര്യ സമാജം, ആര്യന്മാർ ആണ് ഹിന്ദുക്കൾ. അപ്പോൾ അവരിൽ 8 പേര് മരിച്ചു, മൊത്തം മരിച്ചത് 9 പേരാണ്. 8 ഹിന്ദുക്കൾ മരിച്ചു, 1 മുസ്ലിം മരിച്ചു. ഒരു മുസ്ലിം മരിച്ചത് കൈയബദ്ധം കൊണ്ട് മരിച്ചതാണ്. കാരണം വൈകുന്നേരം അങ്ങ് തുടങ്ങി, ഈ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാത്രിയായി, ഇരുട്ടായി. ഇരുട്ടത്ത് സ്വന്തം ആളിനെ ഇവർ വെട്ടി.
മുസ്ലിം. അങ്ങനെയാണ് ആ മരണം സംഭവിക്കുന്നത്. അങ്ങനെയാണ് ഒമ്പതാമത്തെ ആൾ മരിക്കുന്നത്. എട്ട് ഹിന്ദുവും ഒരു മുസ്ലിം. പലരും ധരിക്കുന്നത് ഹിന്ദുക്കൾ തിരിച്ചടിച്ചു, അങ്ങനെ ഒരു മുസ്ലിം മരിച്ചു, അങ്ങനെയൊന്നുമല്ല. ഹിന്ദുക്കളുടെ അടുത്ത് കൂടുകയായിരുന്നു, അപ്രതീക്ഷിതമായ ഭീകരമായ ആക്രമണമായിരുന്നു. അപ്പം അത് പിന്നെ ഒരു ക്രിമിനൽ കേസായിട്ട് പ്രൊസീഡ് ചെയ്തു, അന്നവർക്ക് നഷ്ടപരിഹാരം കൊടുത്തു. അതിൻ്റെയാണ് ഒരു കഥ ഞാൻ പറഞ്ഞത്. ഓർമ്മയുണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇല്ലാത്ത കാശ് കൊടുത്തു, കളക്ടർ ഇവർക്ക് കൊടുക്കുന്നു. ദുരിതാശ്വാസ നിധിയിൽ 300,000 രൂപ കിടക്കുന്നു, കളക്ടർ 90,000 രൂപ എടുത്തിട്ട് നഷ്ടപരിഹാരം കൊടുക്കുന്നു. എവിടെ നിന്ന് കൊടുത്തു, ആര് കൊടുത്തു, ഇപ്പോഴും ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നു. ഏതായാലും ഈ സംഭവം പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ CBIയോട് ഗൂഢാലോചന അന്വേഷിക്കാൻ CBI ചുമതലപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം അവര് ഇതന്വേഷിച്ച് കഴിഞ്ഞ 2022 മാർച്ച് 21 തിങ്കളാഴ്ച ഇൻ ദ കോർട്ട് ഓഫ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എറണാകുളം, ശ്രീമതി മിനി ആർ, ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ്, മൺഡേ 21st day of March 2022 ഈ കേസ് ഫൈനലി CBI ക്ലോഷർ റിപ്പോർട്ട് കൊടുക്കുന്നു. ഞങ്ങൾക്ക് ഒരു തെളിവും ഒന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളിത് ക്ലോസ് ചെയ്യുന്നു. അപ്പോൾ ജഡ്ജ് മിനി എഴുതുന്നു, ദ CBI ഫയൽഡ് ഫൈനൽ റിപ്പോർട്ട് ഇൻ ദ കേസ് സ്റ്റേറ്റിംഗ് ദാറ്റ് ദ അലിഗേഷൻസ് ലെവൽ അഗൈൻസ്റ്റ് ദ അക്യൂസ്ഡ് ഇൻ ദ FIR കുഡ് നോട്ട് ബി എസ്റ്റാബ്ലിഷ്ഡ് ഓർ സബ്സ്റ്റാൻഷ്യേറ്റഡ് ആൻഡ് ഹെൻസ് എ ക്ലോഷർ റിപ്പോർട്ട് ഈസ് ഫയൽഡ്. നോട്ടീസ് സർ, ദ ഡിഫാക്ടോ കംപ്ലൈനൻ്റ് ഈസ് ആബ്സെൻ്റ്, കംപ്ലൈനൻ്റ് ഇല്ല. ദ റിപ്പോർട്ട് ഓഫ് CBI അക്സെപ്റ്റഡ്, ഹെൻസ് ദ മാറ്റർ ഈസ് ക്ലോസ്ഡ്. ഇതാണ് അന്നത്തെ ജഡ്ജ്മെൻ്റ്. അങ്ങനെ 2003 മെയ് 2 തുടങ്ങിയ കൊലപാതകത്തിൽ നിന്ന് തുടങ്ങിയ സാധനം വന്ന് അവസാനിക്കുന്നത് 2022 മാർച്ച് 21 എങ്ങുമെത്താതെ. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മാറാട് സംഭവം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ക്രിമിനൽ പാർട്ട്, അറസ്റ്റ്, സാക്ഷിമൊഴി, തെളിവ്, അത് ഇതൊക്കെ പോലീസിൻ്റെ പ്രൊസീജിയർ നടത്തി. ഇതിൻ്റെ കൂടെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു, തോമസ് പി ജോസഫ്, റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജാണ്. അദ്ദേഹം പ്രഗത്ഭനായ ഒരു ക്രിമിനൽ നിയമത്തിൽ പ്രഗത്ഭനായ ജസ്റ്റിസ് ആയിരുന്നു. അദ്ദേഹം പിന്നീട് ഈ നമ്മളുടെ സൗമ്യ ഗോവിന്ദ് ചാൻ വധക്കേസിൻ്റെ ചാർലി, അപ്പോൾ അതിൽ സുപ്രീം കോടതിയിൽ അപ്പീർ ചെയ്തത് തോമസ് പി ജോസഫ് സാറായിരുന്നു. കാരണം വൺ ഓഫ് ദ ഫൈനസ്റ്റ് ലീഗൽ ബ്രെയിൻ അവൈലബിൾ ഇൻ കേരള, അദ്ദേഹം ഇപ്പോഴും ഉണ്ട്. അദ്ദേഹത്തെയാണ് ജുഡീഷ്യൽ കമ്മീഷനായിട്ട് വെച്ചത്. അദ്ദേഹം അന്വേഷിച്ചിട്ട് ക്രിമിനൽ ആംഗിള് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. പാരലായിട്ടൊരു ജുഡീഷ്യൽ കമ്മീഷൻ അതിന് ഒരു റെഫറൻസ് കൊടുക്കും, എന്തൊക്കെ അന്വേഷിക്കണം ജുഡീഷ്യൽ കമ്മീഷൻ. അപ്പോൾ മാറാട് പോലത്തെ സംഭവങ്ങൾ ഉണ്ടാവാനുണ്ടായ കാരണം ഇതിൻ്റെ സാമൂഹ്യ പശ്ചാത്തലം, ഇതിലിനി എടുക്കേണ്ട കറക്റ്റീവ് മെഷേഴ്സ്, അത് ഇതൊക്കെ പറഞ്ഞു. അങ്ങനെ മാറാട് ജുഡീഷ്യൽ കമ്മീഷൻ 2006 തോമസ് പി ജോസഫ് സാർ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് കൊടുത്തു, 2 volume സർക്കാരിന് കൊടുത്തു. 2006 അതിൽ അദ്ദേഹം പറഞ്ഞു, അതിൽ മൊഴി കൊടുത്ത ആരൊക്കെയാണെന്ന് അറിയാമോ? MT വാസുദേവൻ നായർ, തായാട്ട് ബാലൻ വലിയ ഗാന്ധിയനാണ്, പി ഗോപിനാഥൻ നായർ ഗാന്ധിയൻ, പി പരമേശ്വരൻ RSS പിണറായി വിജയൻ, പിണറായി വിജയൻ മൊഴി കൊടുത്തു, കുഞ്ഞാലിക്കുട്ടി. അതായത് ഇദ്ദേഹം തോമസ് പി ജോസഫ് സാറ് അത്യധ്വാനം ചെയ്തിട്ടാണ് ABC 3 കാറ്റഗറിയിലായിട്ട് വിളിക്കേണ്ട ആൾക്കാരെ തീരുമാനിച്ചു. ഒന്ന്, ഇതിൽ പങ്കെടുത്ത് കാണും എന്ന് ഒക്കെയുള്ള ലോക്കൽസ് ആൾക്കാർ. നമ്പർ 2, ഇതുപോലത്തെ സംസാരങ്ങൾ കൊണ്ട് സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന ഹാഫ് പൊളിറ്റീഷ്യൻസ്, ചില്ലറ ബുദ്ധിജീവി, കുറച്ചെഴുത്തുകാരൻ, ഇങ്ങനെയാണ്. വേറൊന്ന്, ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുകയും ഇത് ഇന്നമാതിരി പോയിട്ടാണ് ഇന്നമാതിരി സംഭവിച്ചത് എന്ന് ചിന്തിക്കുകയും മനസ്സിലാക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ. ആ കൂട്ടത്തിലാണ് ഈ MGS നാരായണൻ, MT വാസുദേവൻ നായർ, പി പരമേശ്വരൻ, MGS ഉണ്ടായിരുന്നു, എല്ലാവരും മൊഴി കൊടുത്തു. കമ്മീഷൻ്റെ അവിടെ പോയിട്ട് മൊഴി കൊടുത്തു.
പി പരമേശ്വരൻ മൊഴി എന്ത് കൊടുക്കണം എന്ന് എഴുതി അത് എഴുതി തയ്യാറാക്കിയത് ഞാനായിരുന്നു. പരമേശ്വരിയുടെ മൊഴി ടൈപ്പ് ചെയ്ത് റെഡിയാക്കി കൊണ്ടുചെന്ന് കൊടുത്ത് പരമേശ്വരി തിരുത്തേന്ദ്രത്തിലായിരുന്നു. ഞാനിവിടെ എറണാകുളത്താണ്, പക്ഷേ പരമേശ്വരി ഇവിടെ എറണാകുളത്ത് താമസിക്കുമ്പോഴാണ് ഇത് കമ്മീഷന് മൊഴി കൊടുക്കാനായിട്ട് പോകണം. അപ്പോൾ പരമേശ്വരിയുടെ സ്റ്റൈൽ അങ്ങനെയാണ്, ചാരി കിടന്നിങ്ങനെ പറഞ്ഞു തരും, അത് നമ്മൾ എഴുതിയെടുത്തിട്ട് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊണ്ടുപോയി കൊടുക്കണം. കൊടുത്ത് പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും അത് കറക്റ്റ് ചെയ്തിട്ട് പരമേശ്വരി തരുന്നത്. കുറേ നേരം അതേപ്പറ്റി ഇങ്ങനെ ചിന്തിക്കും. അപ്പോൾ എനിക്കും ചില അഭിപ്രായങ്ങളൊക്കെ പറയാം, പരമേശ്വരി ഇത് പറയാൻ പാടില്ല, ഇത് ശരിയാവില്ല, ഇത് മനസ്സിലാവുന്ന ആ നിരീക്ഷണം. പക്ഷേ എൻ്റെ നിരീക്ഷണം അങ്ങനെയാണ്, അങ്ങനെ തന്നെ എഴുതും എന്നൊക്കെ പറയും. അങ്ങനെ ആണ്. എന്നിട്ട് ആ മൊഴിയാണ് പരമേശ്വരി അവിടെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഇപ്പോൾ ഭാരതീയ വിചാരകേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിരിക്കുന്ന ആർ സഞ്ജയൻ, സഞ്ജയ് എന്നുള്ളതാണ്, അദ്ദേഹത്തിന് മൊഴി എടുത്തു. ആ മൊഴിയിൽ അതിൽ പ്രോസ് വിസ്താരമൊക്കെ ഉണ്ട്. വക്കീലന്മാർ വെറുതെ മൊഴി കൊടുത്താൽ പോരാ, വിസ്താരമൊക്കെ ഉണ്ട്. ആ വക്കീലന്മാർ കൗണ്ടർ ചോദ്യം ചെയ്ത് ചോദിക്കും, നിങ്ങളുടെ മൊഴി മുസ്ലിം ഗ്രൂപ്പുകൾക്ക് എതിരായിട്ട് പോകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരുടെ വക്കീല് കൺഫ്രണ്ട് ചെയ്യുക, അതിന് ഉത്തരം പറയണം. സഞ്ജയ്നെ വല്ലാതെ കൺഫ്രണ്ട് ചെയ്തിരുന്നു. ഗുരുജിയുടെ ഈ വി ഓർ അവർ നേഷൻ ഹു ഡിഫൈൻഡ് എന്നുള്ള പുസ്തകമൊക്കെ വെച്ചിട്ട് ആ അതിന് സഞ്ജയ്ന് കൊടുത്ത മറുപടി ഒക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഈ ജുഡീഷ്യൽ കമ്മീഷൻ ചെയ്ത ജോലി. ഡീറ്റെയിൽഡായിട്ട് അദ്ദേഹം പോവുകയും ഫുൾ സ്പെക്ട്രം കവർ ചെയ്തിട്ട് ഫുൾ സ്പെക്ട്രം ഇവരൊക്കെ കൊടുത്ത മൊഴികൾ എൻ്റെ കയ്യിൽ ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വീട്ടിലെവിടെയോ ഉണ്ട്. ഈ പിണറായി വിജയൻ, കുഞ്ഞാലിക്കുട്ടി, പരമേശ്വർജി, എം ജി എസ്, എം ടി വാസുദേവൻ കൊടുത്ത മൊഴികളുടെ കോപ്പി ഞാൻ എടുത്തിരുന്നു കമ്മീഷനിൽ നിന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ കമ്മീഷൻ പറഞ്ഞു, ഇത് ഒരു നിസ്സാര സംഭവമല്ല ഇവർ തമ്മിൽ. കാരണം ഇവരുടെ ജസ്റ്റിഫിക്കേഷൻ എന്ന് വെച്ചാൽ 2002 ഒരു വർഷം മുമ്പ് ന്യൂ ഇയർ ഡേയിൽ ഇവർ തമ്മിലൊരു കശപിശയും ഉണ്ടായി. അത് അവിടെ എന്ത് കശപിശയും ഉണ്ടായാലും കൊലപാതകത്തിൽ കലാശി. അപ്പോൾ അതിൽ രണ്ട് ഹിന്ദുക്കളും രണ്ട് മുസ്ലിങ്ങളും മരിച്ചു. അങ്ങനെ 2-2 എന്നുള്ള സമനിലയിൽ നില. അതിനടുത്ത ദിവസം ഒരു മുസ്ലിമിനെ കൂടെ ഹിന്ദുക്കൾ കൊന്നു. അപ്പോൾ എന്തായി? 3-2. അത് ശരിയായി. മാത്രമല്ല, ഈ കൊലപാതക കേസിൽ സമയത്ത് ചാർജ്ഷീറ്റ് കൊടുക്കാതെ ഹിന്ദുക്കൾ ജാമ്യത്തിലിറങ്ങി. അത് മുസ്ലിം സൈഡിന് ക്ഷീണമായി. അപ്പോൾ അങ്ങനെ മുസ്ലിം സൈഡ് തോറ്റു എന്നുള്ളൊരു ഒരു പ്രതീതി ആ കടപ്പുറത്ത് നിലവിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പ്രതീതി മാറ്റിയ എല്ലാ മുസ്ലിങ്ങൾക്കാണ് അപ്പർ ഹാൻഡ് എന്ന് വരുത്താൻ വേണ്ടി നടത്തിയ ഒരു ഓപ്പറേഷനാണ് ഇത്. പക്ഷേ ഇത് പരിശോധിച്ച ജുഡീഷ്യൽ കമ്മീഷൻ, തോമസ് പി ജോസഫ് സാറിൻ്റെ ജുഡീഷ്യൽ കമ്മീഷനോ, പിന്നീട് ഇത് ശിക്ഷിക്കപ്പെട്ടവർ അപ്പീലുമായിട്ട് ഹൈക്കോടതിയിൽ വന്നപ്പോൾ അന്ന് വിധി പറഞ്ഞ ജസ്റ്റിസ് ശശിധരൻ നമ്പ്യാരും പിന്നെ വേറൊരു ജസ്റ്റിസ് ഡിവിഷൻ ബെഞ്ചാണ് പരിശോധിച്ചത്. ഇവരാരും ഇത്തരം ഈ നോൺസെൻസ് അംഗീകരിച്ചില്ല. അവർ പറഞ്ഞു ഇത്ര വലിയ ഒരു ഓപ്പറേഷൻ ഈ കടപ്പുറത്ത് നടക്കണമെങ്കിൽ ഇതിൻ്റെ പുറകിൽ വലിയ ശക്തികളുണ്ട്. തോമസ് പി ജോസഫ് സാറിൻ്റെ കമ്മീഷനിൽ അദ്ദേഹം എഴുതി, CBI, എൻഫോഴ്സ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് റവന്യൂ ഇൻ്റലിജൻസ് ഇഫ് റിക്വയർഡ് എബ്രോഡ് ഓൾസോ ദേ ഹാവ് ടു എൻക്വയർ അബൌട്ട് വാട്ട് ഹാപ്പൻ ഹു ആർ ഓൾ ബിഹൈൻഡ് ദിസ് എന്ന് എഴുതി. ഈ ശിക്ഷ വിധിക്ക് അപ്പീൽ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അത് സിറ്റിംഗ് ജഡ്ജിമാരാണ്, ജസ്റ്റിസ് ശശിധരൻ നമ്പ്യാരൊക്കെ. അവരും പറഞ്ഞു ഈ ഒരു സാധനം, കാര്യമൊക്കെ ശരി, കുറ്റം ചെയ്തു ശിക്ഷിച്ചു, അത് വേറൊരു പാർട്ടാണ്. ബട്ട് കുറ്റം ചെയ്യിച്ചതാരും? ഇത്ര വലിയൊരു ഓപ്പറേഷൻ ഓർഗനൈസ് ചെയ്യാൻ ലോക്കൽ ആൾക്കാരുടെ സാധ്യത, ഇവരൊക്കെ മീൻപിടുത്തക്കാരാണ്. മീൻപിടുത്തക്കാർക്ക് ദേഷ്യം വരുമ്പോൾ ഒരു വാളെടുത്തിട്ട് പുരുത്തനങ്ങ് വിട്ടും. ദാറ്റ് ഈസ് ഓക്കെ, ദാറ്റ് ഈസ് അണ്ടർസ്റ്റുഡ്. ബട്ട് ഈ ഇത്ര വലിയ ഓപ്പറേഷൻ നടത്തുക എന്ന് പറഞ്ഞാൽ, മാത്രമല്ല മാറാട് പള്ളിയിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെടുത്തു. പള്ളിയിൽ അട്ടിയിട്ട് വെച്ച ഈ നമ്മൾ പടവലങ്ങ ഇങ്ങനെ അട്ടിയിട്ട് വെക്കില്ല, അതുപോലെയാണ് പള്ളിക്കുള്ളിൽ വാള് അട്ടിയിട്ട് വെച്ചിരുന്നത് മാറാട് മുസ്ലിം പള്ളിക്കുള്ളിൽ. അപ്പം ഇതൊക്കെ ഓർഗനൈസ് ചെയ്യണമെങ്കിൽ ഇതൊരു സാമാന്യ യുക്തി ചിന്തിച്ചാലും ഇതൊരു സ്പോണ്ടേനിയസ് ആയിട്ട് പെട്ടെന്ന് വരുന്നതല്ല. ആയുധ ശേഖരം
എത്ര പേര് ചേട്ടാ അതിനകത്ത് അക്യൂസ്ഡ്? എത്ര പേരുണ്ട് ചേട്ടാ? അക്യൂസ്ഡ് 148 പേര്. 148 പേര് റെക്കോർഡ് ആയിട്ട് അക്യൂസ്ഡ്. അതില് ശിക്ഷിക്കപ്പെട്ടത്, കീഴ്ക്കോടതി ശിക്ഷിച്ചത് 63. കീഴ്ക്കോടതി 63. ഹൈക്കോടതിയിൽ വന്നപ്പോ 24 പേര് കൂടെ ശിക്ഷിച്ചു. 86 87 87 അപ്പൊ 87 പേര്. ഇതിലുണ്ടല്ലോ, ഇറ്റ് ഹാസ് റിവീൽഡ് ദാറ്റ് ഔട്ട് ഓഫ് ദ 148 അക്യൂസ്ഡ് ചാർജ് ഷീറ്റഡ് 42 വേർ IUML ആക്ടിവിറ്റീസ്, മുസ്ലിം ലീഗിൻ്റെയാണ്. 148-ൽ 42 പേര്. 15 വേർ CPM പാർട്ടി സപ്പോർട്ടേഴ്സ് ഓർ മെമ്പേഴ്സ്. 15 CPM. 3 വേർ ഫ്രം കോൺഗ്രസ്, 3 കോൺഗ്രസ്. 2 ഫ്രം PDP ആൻഡ് 1 നെയിംലി വിജിൽ ഫ്രം NDF. ഇതാണ് ഈ 148-ൻ്റെ ബ്രേക്കപ്പ്. ആ ബ്രേക്കപ്പിൽ ഇത് മുഴുവനായിട്ടില്ല. ഈ ബ്രേക്കപ്പ് ദ റിമൈനിങ് അക്യൂസ്ഡ് ഡസ് നോട്ട് ഹാവ് എനി സ്ട്രോങ് പൊളിറ്റിക്കൽ കണക്ഷൻ. ബാക്കിയുള്ളവർക്ക് വലിയ പൊളിറ്റിക്കൽ കണക്ഷൻ ഒന്നുമില്ല, പക്ഷെ ഇതിൽ വിളിച്ചു അവർ പോയി. ഇതാണ് ചില്ലുവാനം പേര് അക്യൂസ്ഡിൽ 87 പേര് ശിക്ഷിക്കപ്പെടുന്നു. അപ്പൊ ക്ലിയർ ആയിട്ട് ഈ പെട്ടെന്ന് ഇത്ര ആളുകൾ വരുന്നില്ല എന്നുള്ളതാണ്, വരത്തില്ല. ഇതിന്റെ പുറകെ ഒരു ബുദ്ധിയും അല്ലെ ഒന്നോ അല്ലെങ്കിൽ ഒരു കോൺസ്പിറസി ആംഗിളാണ്. ഞാൻ ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ ഈ രാജ്യം ഒരു മോബിക്കിനെ വന്നിട്ട് ഒരു വില്ലേജ് ഫുൾ അങ്ങോട്ട് കടപ്പുറത്ത് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് ആരോ അതിൻ്റെ പിന്നാലെ ഉണ്ട്. അല്ലാതെ സ്പോണ്ടേനിയസ് ആയിട്ട്, നോ, സ്പോണ്ടേനിയസ് ആയിട്ട് വെറുതെ ഞാൻ എനിക്ക് ദേഷ്യം വരുമ്പോൾ അജിത്തിന് ഗ്രൂപ്പ് തോന്നി. അതുകൊണ്ടാണ് സ്പോണ്ടേനിയസ്. അതുകൊണ്ടാണ് ചേട്ടാ തോമസ് അദ്ദേഹം DRI വരെ ഇൻവോൾവ് ചെയ്യിച്ചു. അതെ, ഫിനാൻസ് ഇൻവോൾവ് ആയിരിക്കും. എന്നിട്ട് HC ഉണ്ടല്ലോ ഹൈക്കോർട്ടിൽ, ട്രയൽ കോർട്ട് 63 പേരെ ശിക്ഷിച്ചു. 24 പേരെ അഡീഷണൽ ആയിട്ട് ശിക്ഷിച്ചത് ജസ്റ്റിസ് M ശശിധരൻ നമ്പ്യാർ ആൻഡ് ജസ്റ്റിസ് P ഭവദാസൻ. രണ്ടുപേരും ഹൈക്കോടതിയിൽ വലിയ പേരെടുത്ത, ഇപ്പോൾ റിട്ടയറായി, രണ്ടുപേരും റിട്ടയറായി. ഇത്രയും പേരെടുത്ത ആൾക്കാർ ഹൈക്കോടതിയിൽ കുറവാണ് മറ്റ് ജഡ്ജിമാർ. അത് ഭവദാസൻ, ജസ്റ്റിസ് ഭവദാസിനെ ഓർമ്മയുണ്ട്, നമ്മളെ ആ എൻട്രിക്കാലക്സി കപ്പലിൻ്റെ കേസൊക്കെ കൈകാര്യം ചെയ്തത് അന്ന് ജസ്റ്റിസ് ഭവദാസനാണ്. അദ്ദേഹം സിംഗിൾ ബെഞ്ച് ഇരുന്നാണ് അതൊക്കെ കൈകാര്യം ചെയ്തത്. അത്ര സ്റ്റേച്ചറുള്ള ആൾക്കാരാണ് ശശിധരൻ നമ്പ്യാരും ജസ്റ്റിസ് ഭവദാസനും. അവർ ഡിവിഷൻ ബെഞ്ച് ആയിട്ടിരുന്നുകൊണ്ട് അവരാണ് അഡീഷണൽ ആളുകൾ, 24 മോർ അക്യൂസ്ഡ് പേഴ്സൺസ്. ദസ് ദ ടോട്ടൽ കൺവിക്ഷൻ ഇൻ ദിസ് കേസ് ബിക്കെയിം 87. പക്ഷേ ഈ സാധനം ഇങ്ങനെയൊന്നും കൊണ്ട് കാര്യമായില്ല. ഇവരും കോൺസ്പിറസി ആംഗിളിൽ ചൂണ്ടിക്കാണിക്കും. ഉണ്ട്, അവരും പറഞ്ഞു. കാരണം ഈ ലാർജ് നമ്പർ ഓഫ് പേഴ്സൺസ് ഫ്രം മുസ്ലിം കമ്മ്യൂണിറ്റി ഗാദേർഡ് അറ്റ് മാറാഡ് ആൻഡ് അറ്റാക്ഡ് അൺസസ്പെക്ടഡ് ഹിന്ദുസ് ഓൺ 2/5/2003 അറ്റ് അബൌട്ട് 6:30 PM വിത്ത് ഡെഡ്ലി വെപ്പൺസ്. ലാർജ് ക്വാണ്ടിറ്റി ഓഫ് വെപ്പൺസ്, സ്വേർഡ്സ്, നൈവ്സ്, അയൺ പൈപ്പ്സ് എറ്റ്സെട്ര വേർ റിക്വയർഡ് ഫ്രം ദ പ്രിമൈസസ് ഓഫ് മാറാട് ജുമാ മസ്ജിദ്. ഇത് കോടതിയുടെ ഫൈൻഡിങ്സാണ്. അബൌട്ട് 17 നമ്പേഴ്സ് ഓഫ് കൺട്രി ബോംബ്സ് വേർ റിക്കവേർഡ് ഫ്രം ദ ഏരിയ ഡ്യൂറിംഗ് ദ സെർച്ചസ്. അല്ല, 17. പേഴ്സൺസ് ഇൻവോൾവ്ഡ് ഇൻ ദ അറ്റാക്ക് വേർ ബിലോങ്സ് ടു ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് കോഴിക്കോട്, ദാറ്റ് ഈസ് മാറാട്, ബേപ്പൂർ, ചെട്ടിപ്പടി, പുതിയങ്ങാടി എക്സെട്ര. മാറാടുകാരും മാത്രമല്ല, സ്പോണ്ടേനിയസ് അല്ല. ദ സ്വേർഡ്സ് വെയർ മെയ്ഡ് അറ്റ് നിലമ്പൂർ ആൻഡ് ട്രാൻസ്പോർട്ടഡ് ടു മാറാട് ഓൺ ഡിഫറെന്റ് ഡേറ്റ്സ്. വാളുണ്ടാക്കിയത് നിലമ്പൂരാണ്. പല ദിവസമായിട്ട് മാറാട് കളക്ട് ശേഖരിച്ചു. ഒരു കോൺസ്പിറസി ഇല്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്ത് പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ ഈ ഈ സാധനത്തിൽ സിബിഐയിലുണ്ട്. ഇതിൽ കുട്ടികൾ വരെയുണ്ട്. 148 അക്യൂസ്ഡ് ചാർജ് ഷീറ്റഡ് ഫോർ ദ ഇൻവോൾവ്മെന്റ് ഇൻ വേരിയസ് ഒഫൻസസ് ഇൻക്ലൂഡിംഗ് 5 ജുവനൈൽസ്. 4 ജുവനൈൽ അക്യൂസ് വെയർ കൺവിക്റ്റഡ്.
അതിൽ 4 കുട്ടികൾ ശിക്ഷിക്കപ്പെടുന്നു. ആക്റ്റീവ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്തു, ഒരാളെ കാണുന്നില്ല, അബ്സ്കോണ്ടിങ് ആണ്, ഇന്നും അബ്സ്കോണ്ടിങ് ആണ്. ഈ ഒരു കേസിൽ ദ ഗവൺമെൻറ് ഓഫ് കേരള ഹാസ് നോട്ട് പ്രിഫേർഡ് അപ്പീൽ ബിഫോർ ദ ഓണറബിൾ സുപ്രീം കോർട്ട്. ഗവൺമെൻറ് ഓഫ് കേരള സുപ്രീം കോർട്ടിലൊന്നും പോയില്ല. സിൻസ് ദ ലീഗൽ ഒപ്പീനിയൻ കെയിം, പോയിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കേരള സർക്കാർ കൈകഴിഞ്ഞു. ഈ ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ AK ആൻ്റണിയാണ് മുഖ്യമന്ത്രി. തോമസ് വി ജോസഫ് സാറിൻ്റെ കമ്മീഷൻ 92 ലക്ഷം രൂപ ഇത് കോമ്പൻസേഷൻ കൊടുക്കുമ്പോൾ സർക്കാരിൻ്റെ അല്ലാത്ത പൈസയെന്ന് വ്യക്തമായി ചേട്ടൻ്റെ കയ്യിൽ RTI ഉപകാരമുള്ളു, 3 ലക്ഷത്തെങ്ങാണ്ടെ ഉള്ളൂ. 92 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കളക്ടർ അറിഞ്ഞ് കൊടുക്കുന്നു. കളക്ടർ അതിൻ്റെ നിഷ്കളങ്കമായിട്ട് ചെക്കിൻ്റെ നമ്പർ, ഡേറ്റ് എല്ലാം ഇട്ട്, എമൗണ്ട് എല്ലാം വെച്ച് എനിക്ക് മറുപടി ഉണ്ട്. അന്ന് മുഖ്യമന്ത്രി AK ആന്റണി. ജസ്റ്റിസ് തോമസ് ബി ജോസഫ് കമ്മീഷൻ സബ്മിറ്റഡ് ദ റിപ്പോർട്ട്. ദർ വർ ലാർജർ കോൺസ്പിറസി ഹാച്ച് ബൈ ബിസിനസ് ടെററിസ്റ്റ് ഓർഗനൈസേഷൻസ് ഓൾസോ ആസ് പെർ ദ എക്സ്ട്രാക്ട്. അദ്ദേഹം തോമസ് ബി ജോസഫ് സാർ എഴുതിയിരിക്കുന്നത്, ദ മസാക്കർ അറ്റ് മാറാഡ് വാസ് നോട്ട് മിയർലി എ റിവെഞ്ച് ഫോർ ദ കില്ലിംഗ് ഓഫ് 3 മുസ്ലിംസ് അറ്റ് മാറാഡ് ബീച്ച് ഓൺ സച്ച് ആൻഡ് സച്ച് ഡേറ്റ് 2002. കഴിഞ്ഞ വർഷം 3 മുസ്ലിങ്ങൾ മരിച്ചതിൻ്റെ പ്രതികാരമൊന്നും അല്ല ഇത്. ഇൻസ്റ്റെഡ് ദാറ്റ് വാസ് എ വൺ സൈഡ് അറ്റാക്ക് ഓൺ ദ ഹിന്ദുസ് വിത്തൗട്ട് എനി പ്രൊവോക്കേഷൻ ബൈ ദ മുസ്ലിം ഫണ്ടമെൻ്റലിസ്റ്റ് ടെററിസ്റ്റ് ക്യാപിറ്റലൈസിംഗ് ദ റിവെഞ്ച് ഓഫ് ദ ക്ലോസ് റിലേറ്റീവ്സ് ഓഫ് അബൂബക്കർ, കുഞ്ഞിക്കോയ ആൻഡ് യൂനസ് ഹു വെയർ കിൽ 1 ഇയർ ബാക്ക്. ക്യാപിറ്റലൈസിംഗ് ഓൺ ദ ഫീലിംഗ് ഓഫ് പർപ്പസ് വരട, ഇവർക്ക് ഉണ്ട്, നമ്മൾ തോറ്റുപോയി കൊണ്ടുവരണം കൊടുക്കേണ്ടതാണ്, ഈ വികാരം ഉണ്ടല്ലോ, അതിനെ ക്യാപിറ്റലൈസ്. ആ വികാരത്തെ ക്യാപിറ്റലൈസ് ചെയ്ത മറ്റ് ശക്തികളുണ്ട് ബൈ ദ മുസ്ലിം ഫണ്ടമെന്റൽ. ഒരു കാര്യം ശ്രദ്ധിച്ചു, ബിസിനസ് ടെററിസ്റ്റ് അങ്ങനെ കണ്ടു, ബിസിനസ് എന്നൊരു വേർഡ് ചേട്ടാ അതിനു മുകളിൽ കണ്ടു. ആ അത് തുടക്കത്തിൽ ലാർജർ കോൺസ്പിറസി ഹാച്ച് ബൈ ബിസിനസ് സ്ട്രോക്ക് ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ഓൾസോ, എന്നാ ബിസിനസ്സുകാരുമാകാം ചേർന്നുമാകാം. അപ്പം പിന്നെയും അത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, ദേർ വാസ് എ ലാർജർ കോൺസ്പിറസി ഇൻവോൾവിംഗ് മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റ് ടെററിസ്റ്റ് ആൻഡ് അതർ ഫോഴ്സസ് ഇൻ ദ പ്ലാനിങ് ആൻഡ് എക്സിക്യൂഷൻ. ദ NDF ആക്ടിവിസ്റ്റ് ആർ ആക്റ്റീവ്ലി ഇൻവോൾവ് ഇൻ ദ പ്ലാനിങ് ആൻഡ് എക്സിക്യൂഷൻ ഓഫ് ദ മാറാഡ് ഇൻസിഡൻറ്റ്. The Indian Union Muslim League activists are actively involved in the planning and execution of the Marad incident. It is quite unlikely that the Indian Union Muslim League activists were thus involved without the blessing of their leadership, at least at the local level. Muslim League-inte aalukal local thalathilengilum koranja vaksham idile support kuduthittund. ഇതൊക്കെയാണ് കമ്മീഷൻ്റെ ഫൈൻഡിങ്സ്. എനിവേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ CBI ഫൈൻഡിങ്സ് ഓഫ് CBI ഫർദർ ഇൻവെസ്റ്റിഗേഷൻ, അവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ദർ ഈസ് നോ എവിഡൻസ് ടു ഷോ എനി ലാർജർ കോൺസ്പിറസി ബിഹൈൻഡ് ദ മസാക്കർ ഹാപ്പൻഡ് അറ്റ് മാറാഡ് അതർ ദാൻ ദ കോൺസ്പിറസി മെൻഷൻഡ് ഇൻ ദ ചാർജ് ഷീറ്റ്. എന്നുവെച്ചാൽ കഴിഞ്ഞ വർഷത്തെ റിവെഞ്ച് 3-2. ആ The conspiracy was analyzed and argued by the parties during the trial of the said case, and the special court rejected the conspiracy theory. CBI parayunnathu conspiracy undengil 120B goodhalojana vanla conspiracy adu vechittu lower court shikshikkende, lower court idil conspiracy onnum kaanunnilla, high court idil goodhalojana ikke undu nu parayunnu. ബട്ട് തെളിവില്ല, 120B പ്രകാരം ആരെയും ശിക്ഷിച്ചിട്ടില്ല. എന്നിട്ട് ഞങ്ങളെ പറയുന്ന എന്തിനാണെന്നാണ് CBI ചോദ്യം. ഇവിടെ സാമാന്യ ബുദ്ധിക്ക് ആലോചിച്ച് നോക്ക്, 87 പേരെ ശിക്ഷിച്ചിരിക്കുന്നു. ഈ പറഞ്ഞ ആൾക്കാര് ഇപ്പൊ ഇതിൽ പറഞ്ഞല്ലേ 148 ഇത്ര CPM ഇത്ര മുസ്ലിം ലീഗ് അത് ചെയ്തു, ബാക്കിയുള്ളവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ രാഷ്ട്രീയ ബന്ധമൊന്നുമില്ല. ഇവരാരും അവർ തമ്മിൽ ഗൂഢാലോചന നടത്തിയിട്ട് ഇത് ഓപ്പറേറ്റ് ചെയ്തു എന്നല്ല.
ഗൂഢാലോചന ബിഗർ കോൺസ്പിറസി വെച്ചിട്ട് ഇവരുടെ വികാരം എൻകാഷ് ചെയ്ത് അത് സ്പ്രെഡ് ചെയ്തിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കുന്നു. അവരറിയുന്നില്ല വേറൊരാളിൻ്റെ ഡിസൈനാണ് ഞങ്ങൾ നടപ്പാക്കുന്നതെന്ന്. അപ്പം അതുകൊണ്ട് അവരെ ഗൂഢാലോചന കേസിൽ പെടുത്താൻ പറ്റില്ല. കാരണം അവരൊന്നും ആലോചിച്ചിട്ടില്ലല്ലോ. അവർ ഗ്രൗണ്ട് ലെവൽ ആക്ടിവിറ്റി ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷേ ഈ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് ആര്? അതാണ് കോടതി അന്വേഷിക്കാൻ പറയുന്നത്. സി ബി ഐ പറയുന്നത് ഗൂഢാലോചന ഉണ്ടെങ്കിൽ ഗൂഢാലോചനയിൽ ഇവർ പെട്ടത് ഇവരെ ശിക്ഷിക്കണ്ടേ? ഗൂഢാലോചനയ്ക്ക് നിങ്ങൾ ഗൂഢാലോചനയ്ക്ക് ശിക്ഷിച്ചിട്ടില്ല, കൊലപാതകത്തിനാണ് ശിക്ഷിച്ചിട്ടുള്ളത്. ഇങ്ങനെ തൊടുനിയായൊക്കെ പറയും. പിന്നെയാണ് അവിടെ സ്ഥലം മേടിച്ച ഒരു കാര്യം പറയാറുണ്ട് ആൾക്കാർ. മാറാട് കുറേയധികം സ്ഥലം അക്വയർ ചെയ്യാനായിട്ട് ഏതോ ബിസിനസ്സുകാർക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് ഇങ്ങനൊരു കലാപം സൃഷ്ടിക്കുക, അപ്പോൾ ആൾക്കാർ അവിടെ ഒഴിഞ്ഞു പോകും, അപ്പോൾ ആ സ്ഥലം മേടിക്കാം. സി ബി ഐ പറയുന്നത് ഡ്യൂറിങ് ഇൻവെസ്റ്റിഗേഷൻ ബൈ സി ബി ഐ ലാൻഡ് ട്രാൻസാക്ഷൻസ് ഇൻ മാറാട് ഏരിയ ഫോർ ഡെവലപ്പിംഗ് റിസോർട്ട്സ് റെസ്റ്റോറൻറ്റ്സ് കൊമേർഷ്യൽ സ്പേസസ് വാസ് ഓൾസോ എൻക്വയർഡ് ഇൻ ടു. ദിസ് വാസ് ഡൺ ആസ് ദർ വെയർ അലിഗേഷൻ ദാറ്റ് സം പേഴ്സൺസ് ഹൂ വെയർ പർച്ചേസിംഗ് ലാൻഡ് ഇൻ ദ മാറാട് ബീച്ച് ഏരിയ ടു ഡെവലപ്പ് റിസോർട്ട്സ് റെസ്റ്റോറൻറ്റ് വെയർ ട്രൈങ് ടു ട്രിഗർ കമ്മ്യൂണൽ റൈറ്റ്സ് ഇൻ ദ ഏരിയ സോ ആസ് ടു ഹെൽപ്പ് ഇൻ എക്സ്പ്ലൈറ്റിംഗ് ലാൻഡ് സെയിൽസ് ഇൻ ദ ഏരിയ. നമ്മൾ ഈ പറഞ്ഞ പോലെ അവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആൾക്കാരെ ഓടിച്ചിട്ട് ആ സ്ഥലം വാങ്ങുക. പക്ഷേ ഫ്രം ദ ഇൻവെസ്റ്റിഗേഷൻ കണ്ടക്റ്റഡ് നോ സസ്പീഷ്യസ് ഓർ ലാർജ് സ്കെയിൽ പർച്ചേസ് ഓർ ട്രാൻസാക്ഷൻസ് റിലേറ്റഡ് ടു ലാൻഡ് കുഡ് ബി ഫൗണ്ട് ഡ്യൂറിങ് ദ ഇയേഴ്സ് 2000 to 2004. 2000-ലും 2004-ലും ഇടയ്ക്ക് പ്രത്യേകിച്ച് വലിയ പർച്ചേസ് ലാൻഡ് ഡീലിങ്സ് ഒന്നും അവിടെ നടത്തിയിട്ടില്ല. 2004 കഴിഞ്ഞിട്ടോ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? ഈ സി ബി ഐ എന്താ വിചാരിച്ച? കലാപം നടന്ന പിറ്റേ ദിവസം ലാൻഡ് ആൾക്കാർ മേടിക്കുന്നു, അതവിടെ കിടക്കുന്നു. കലാപം നടന്ന് എത്ര കാലം കഴിഞ്ഞിട്ടാണ് മാറാട് ശാന്തമായത്? അതെ കേട്ടോ, ഇവർക്ക് 90 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞിട്ടാണ് മുസ്ലിങ്ങളെ തിരിച്ച് മാറാട് വരാൻ ഹിന്ദുക്കൾ സമ്മതിച്ചത്. വലിയ പ്രശ്നമായിരുന്നു, കാരണം ഹിന്ദുക്കളെ കൊന്നു കഴിഞ്ഞപ്പോൾ മുസ്ലിങ്ങൾക്ക് തന്നെ പേടിയായി, ഇതിൻ്റെ റിട്ടാലിയേഷൻ അതിഭീകരമായിരിക്കും. അതുകൊണ്ട് മുസ്ലിങ്ങളെല്ലാം അവരുടെ വീട് ഉപേക്ഷിച്ച് പോയി. അവരുടെ വീട് ഹിന്ദുക്കൾ തല്ലിപ്പൊട്ടിക്കുകയോ കിണറ്റിൽ മണ്ണെണ്ണ ഒഴിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ മുഖ്യമന്ത്രി ആൻ്റണിയാണ്, ഒരുപാട് പേര് ഒരുപാട് പേര് സംസാരിച്ചു സമാധാനം കൊണ്ടുവരണം, അവർ തിരിച്ചു വന്ന് താമസിക്കുകയും ജീവിതം തുടങ്ങണ്ടേന്നൊക്കെ പറഞ്ഞ് ഹിന്ദുക്കൾ സമ്മതിച്ചില്ല. വന്നാ വെട്ടിക്കളയെന്നൊക്കെ പറഞ്ഞിട്ടും വയലൻ്റായിട്ട് സ്ത്രീകളൊക്കെ നീക്കുന്നു. ഈ സിറ്റുവേഷൻ പിന്നെ തണുപ്പിച്ചെടുക്കാനായിട്ട് പെട്ട പാട് എത്രയാണെന്ന് ആ പി ഗോവിന്ദനായർക്ക് അറിയുള്ളൂ. ഗാന്ധിയെ പുളിയാണ് പിന്നെ മുൻകൈ എടുത്തിട്ട് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ് എല്ലാവരെയും പറഞ്ഞ് ശാന്തരാക്കി. അപ്പോൾ അപ്പോഴൊന്നും ലാൻഡ് ഡീലിങ്സ് നടക്കില്ല. ഇതൊക്കെ ചെയ്യുമ്പോൾ 2004, 2005, 2006, 2007 ഒക്കെ എത്തി. 2006 ഈ തോമസ് പി ജോസഫ് സാറിൻ്റെ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ വീണ്ടും അതേ ചൊല്ലി വാഗ്വാദവും സംഗതിയും ബഹളമൊക്കെ നടന്നു. അപ്പോഴൊന്നും മാറാണ്ട് സ്ഥലം വാങ്ങാൻ പറ്റില്ല, ആരും പോവില്ല. അപ്പോൾ ഈ ചേട്ടൻ ഇത് പറഞ്ഞപ്പോഴാണ് ഈ 90 ലക്ഷം കൊടുത്ത ആരോ അവർക്കും ഒരു നമ്മളാണ് കൊടുത്തു നിർത്തി അങ്ങനെ ഒരു വിചാരം വരാനും സാധ്യതയില്ല ചേട്ടാ. ഉണ്ട്, ഉണ്ട്. അതിപ്പോഴും ഒരു ആരും അന്വേഷിക്കാത്ത ഒരു ഏരിയ ആയിട്ട് അത് കിടക്കുന്നു, ഈ 90 ലക്ഷം എവിടെ നിന്ന് വന്നു എന്നുള്ളത്. അതായത് കൊല്ലം എന്നിട്ട് നമ്മൾ 90 കൊടുത്തു. ഇത് ഒതുക്കണ്ടേ? 90 ലക്ഷം ഇസ് പീനട്സ് ഫോർ ദിസ്. അതെ ചേട്ടാ, അന്ന് മറ്റേ ഹാദിയ കേസിന് നിൽക്കണത് ഇപ്പനല്ലേ ചേട്ടാ, 86 or 87 ലക്ഷം കളക്ട് ചെയ്തത്. ഏതായാലും അവർ പറഞ്ഞ് ഞങ്ങൾ ഇതൊക്കെ അന്വേഷിച്ചു. 2000 മുതൽ 2004 കാര്യമായ ലാൻഡ് ട്രാൻസാക്ഷൻ ഒന്നും നടന്നിട്ടില്ല. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് അവർക്ക് അവരന്വേഷിച്ചിട്ടില്ല. എനിക്ക് മനസ്സിലാകാത്തത് ഇവർക്ക് സി ബി ഐ അന്വേഷണം ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങുന്നത് കുളക്കാടൻ മൂസ ഹാജി എന്ന ഒരു പൊതു താല്പര്യ ഹർജിക്കാരനാണ്. അപ്പോൾ ഇങ്ങനെ കോടതി പരാമർശം ഉണ്ടായിട്ട് പോലും കേരള സർക്കാർ ഇത് ക്രൈംബ്രാഞ്ചിൻ്റെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൂഢാലോചന ക്രൈംബ്രാഞ്ച് അന്വേഷണമൊന്നും കാര്യം നടക്കില്ല. കോടതി പറഞ്ഞ പോലെ ഹയർ ഏജൻസി വേണം, അതുകൊണ്ട് സി ബി ഐക്ക് വിടണം. അങ്ങനെ വീണ്ടും ഹൈക്കോടതി ഇത് സി ബി ഐക്ക് വിടാൻ ഉത്തരവായി. ആ ഉത്തരവായത് 2016. അപ്പോൾ കുറഞ്ഞ പക്ഷം സി ബി ഐ അന്വേഷിക്കേണ്ടത് 2000 മുതൽ 2016 ലാൻഡ് ഡീലിങ്സ് വേണ്ട, സംശയമില്ലല്ലോ, സാമാന്യ ബുദ്ധിയല്ലേ കേട്ടോ അത്. എന്നിട്ട് അവർ 2004
ഈ പീരീഡിൽ മാത്രം അന്വേഷിച്ചിട്ട് അവർ വിട്ടുകളഞ്ഞു. സാമാന്യ ബുദ്ധിക്ക് ചേട്ട 2004 പേര് ഒന്നും നടന്നിട്ടില്ല എന്നും ആസ് എൻ അബണ്ടൻ പ്രിക്കോഷൻ നമ്മൾ 2004 മുതൽ ഈ 16 വരെയും നോക്കിയിട്ടും ഉണ്ടെന്നോ ഇല്ലെന്നോ ഉള്ളതും കൂടെ വ്യക്തമാക്കേണ്ടതാണ്. അത് മാത്രമല്ല, ഈ പറഞ്ഞ ഞാൻ ദുരാശ്വാസ നിധിയുടെ പ്രശ്നമുണ്ടല്ലോ, അതുമൊക്കെ പൊങ്ങി വരുന്നത് ആ പീരീഡിലാണ്. ആ ഞാൻ പറയുന്നില്ല, ഞാൻ അതിൽ എനിക്ക് ആ ഹിന്റ് കിട്ടിയത് ഇവിടെ നിന്ന് എളമരം കരീമിന്റെ പ്രസംഗത്തിൽ. എളമരം കരീം ഈസ് എ ബിഗ് പൊളിറ്റീഷ്യൻ അൺലൈക്ക് മീ. അപ്പോ എളമരം കരീമിനെ CBI ഇപ്പൊ തന്നെ ചോദിക്കണ്ടേ, ഇത് എന്താ സംഭവം, എന്താ സംഭവം, ആര് ഫൈനാൻസ് ചെയ്തു, എന്താന്നറിയണ്ടേ? അത് ചെയ്തിട്ടില്ല. അക്കൗണ്ടിൽ 3 ലക്ഷം ചേട്ടൻ അപ്പൊ റിലീസ് ചെയ്തതായിരുന്നല്ലോ ചേട്ടാ. അതെ, ആ വിവരം റിലീസ് ചെയ്തിട്ടുള്ളതും പബ്ലിക് ഡൊമൈനിലുള്ളതാണ്. അപ്പോ CBI പറയുന്നത് ഇൻവെസ്റ്റിഗേഷൻ ബൈ ദ CBI ദസ് കുഡ് നോട്ട് റിവീൽ എനി ഔട്ട്സൈഡ് ഹാൻഡ് ഓർ ലാർജർ കോൺസ്പിറസി ബിഹൈൻഡ് ദ സെക്കൻഡ് മാറാഡ് കാർണേജ് അറ്റ് ദിസ് സ്റ്റേജ് ആഫ്റ്റർ എ ലാപ്സ് ഓഫ് 18 ഇയേഴ്സ് ഇറ്റ് ഈസ് ഓൾസോ വെരി ഡിഫിക്കൽട്ട് ടു ഗെറ്റ് എനി കോൺക്രീറ്റ് എവിഡൻസ് അബൌട്ട് ദ കോൺസ്പിറസി ബിഹൈൻഡ് ദ സെക്കൻഡ് കാർണേജ് ഹെൻസ് ഇറ്റ് ഈസ് സബ്മിറ്റഡ് ദാറ്റ് ദിസ് ഓണറബിൾ കോർട്ട് മേ ബി പ്ലീസ് ടു അക്സെപ്റ്റ് ദിസ് ഫൈനൽ റിപ്പോർട്ട് for closing the investigation of this case. സമാധാനായി ഇത് വെച്ച് TP അനന്തകൃഷ്ണൻ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് CBI SCB തിരുവനന്തപുരം. അങ്ങനെ ഒരു ഹിന്ദു കൂട്ടക്കൊല കൂടെ ഒരു ട്രേസും ഇല്ലാതെ ഒന്നുമില്ലാതെ അവശേഷിച്ച കഥയാണ് മാറാട്. ആർക്കും വേറൊന്നും അന്വേഷിക്കാനുമില്ല, എല്ലാം കോംപ്ലിമെന്റ്സ്. കോംപ്ലിമെൻസ് എന്ന് ഞാൻ പറയില്ല, കോംപ്ലസൻസി എന്ന് പറയാം. അന്വേഷിക്കാനുള്ളത് അന്വേഷിക്കാതെ ഇട്ടുകൊണ്ടിരിക്കുക, പിന്നെ അന്വേഷിക്കാൻ തീരുമാനിക്കുക, അത് അന്വേഷിക്കുമ്പോൾ മുഴുവൻ അന്വേഷിക്കുക. ചേട്ടാ, ഇത് നമ്മുടെ വെറും ഒരു ഇൻവെസ്റ്റിഗേഷനും ഇല്ലാതെ സാമാന്യ ബുദ്ധിക്കും യുക്തിക്കും നിരക്കാത്ത പല ക്വസ്റ്റ്യൻസ് ഇപ്പോഴും അവശേഷിക്കില്ലേ? 100 പേര് ഈ 90 ലക്ഷം രൂപ കോഴിക്കോട് ജില്ലാ കളക്ടറുടെ കയ്യിൽ എവിടെ നിന്ന് വന്നു എന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ സംഭവം പുറത്തു വരും. കൂടുതലൊന്നും അന്വേഷിക്കാനില്ല, ഇപ്പോഴും അത് ചെയ്യാവുന്നേ ഉള്ളൂ, ഇപ്പോഴും. ബിക്കോസ് ജില്ലാ കളക്ടറുടെ ബാങ്ക് വഴിക്കാണ് ഈ ട്രാൻസാക്ഷൻ. അതെ, ജില്ലാ കളക്ടറുടെ അക്കൗണ്ടിൽ ചീഫ് മിനിസ്റ്റർ റിലീഫ് ഫണ്ടിൽ നിന്ന് അല്ലാതെ വേറെ എവിടെ നിന്ന് കാശ് വന്നു, അതും ഹ്യൂജ് എമൗണ്ട്, 90 ലാക്സ്. അതിന്റെ സോഴ്സ് അന്വേഷിച്ചാൽ മതി. പ്രത്യേകിച്ചും മറ്റേ നമ്മുടെ വേറെ ഇവർക്ക് അന്വേഷിക്കുന്ന CBIക്ക് അന്വേഷിക്കുമ്പോൾ ഓൾറെഡി കമ്മീഷൻ ഒരു റിപ്പോർട്ട് കൊടുത്തു, DRIO അതുപോലുള്ള ഇതിനെ അന്വേഷിക്കണം എന്ന് ഓൾറെഡി അതിനകത്ത് അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഇൻപുട്ടും കൂടെ ഉള്ളപ്പോ ഇതും കൂടെ ഒക്കെ അന്വേഷിക്കേണ്ടതാണല്ലോ. അതായത് ചുരുക്കം മാറാടെന്ന് പറഞ്ഞാൽ ചേട്ടാ, ഒരു 150 പേര് പെട്ടെന്ന് അങ്ങ് കയറി കൈ കിട്ടി എന്തൊക്കെയോ എടുത്ത് എന്തോ ചില കാര്യങ്ങൾ ചെയ്തു, അല്ലാതെ ഇതിന്റെ അങ്ങനെ ചെയ്യുന്ന ഈ ഹാലിളക്കം എന്ന് പറയുന്ന സാധനം വില്യം ലോഗറിന്റെ മലബാർ മാനുവലിലൊക്കെ ഇൻഡിവിഡ്യുവലിന് ഹാലിളക്, നമ്മളുടെ വെളിച്ചപ്പാടിന് തുള്ളൽ വരും, വെളിച്ചപ്പാട് മാത്രമേ തുള്ളുള്ളൂ, വേറെ കൂടെയുള്ള ആരും തുള്ളില്ല, ഉള്ളിൽ ഇതുപോലെ മുസ്ലിമിലുള്ളതാണ് ഹാലിളക്കം. ഹാലിളക്കം ഈ വെളിച്ചപ്പാടിൻ്റെ തുള്ളൽ, മറ്റതങ്ങനെയല്ല, ഈ ഹലൂസിനേഷൻസ് ഉണ്ടാവും. ഒരാൾ ഒന്നാം നിലയിൽ നിന്ന് എടുത്ത് ചാടി ഹാൽ ഇളകിയിട്ട്, അപ്പോൾ എടുത്ത് ചാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാടുന്ന ഇൻസ്റ്റൻസിൽ അല്ലാഹു ഇയാൾക്ക് ചിറക് മുളപ്പിക്കും. ഇതാണ് അയാളുടെ വിശ്വാസം. എടുത്ത് ചാടി കൈയും കാലും ഒക്കെ ഒടിഞ്ഞ് മരിച്ചില്ല, ഒന്നാം നില. ഈ സംഭവമൊക്കെ ഇങ്ങനെ വില്യം ലോഗൻ മലബാർ മാനുവലിൽ എഴുതിയിട്ടുണ്ട്, പണ്ട് കാലത്ത് ഇസ്ലാമിനുണ്ടാകുന്ന ഹാലിളക്കം. ഈ ഹാലിളക്കം അല്ല, ഇത് അല്ല ചേട്ടാ. ഒരാളോ രണ്ടാളോ പെട്ടെന്ന് ദേഷ്യത്തിന് ചായക്കടയിൽ വെച്ച് ഒന്നും രണ്ടും പറഞ്ഞ് ദേഷ്യം വന്ന് കൈ കിട്ടിയതെടുത്തിട്ട് വെട്ടി, നമുക്ക് മനസ്സിലാക്കാം. അല്ല, ഈ 2002 ഈ ഇതുണ്ടല്ലോ, കൊലപാതകം ഉണ്ടല്ലോ, ഇതിങ്ങനെ ഉണ്ടായതാണ്. ന്യൂ ഇയറിൻ്റെ ഫങ്ഷൻ നടക്കുന്നു, എല്ലാവരും ഉണ്ട്, ഒരുപക്ഷെ അല്പം മദ്യപിച്ചൊക്കെ കാണുമായിരിക്കും ചെറുപ്പക്കാരൻ്റെ. അപ്പോൾ ഡാൻസ്, റെക്കോർഡ് ഡാൻസ്, അതാണ് അന്നത്തെ വാക്ക്, അത് ഇതിലെഴുതിയിട്ടുണ്ട്, റെക്കോർഡ് ഡാൻസ് ഉണ്ട്. ഇതിനിടയ്ക്ക് ഒരാൾ മറ്റേ ആളുടെ കാലിൽ ചവിട്ടി, എല്ലാവരും കൂടെ തുള്ളു കാണും, കാലിൽ ചവിട്ടി, കാലിൽ ചവിട്ടി ഞാൻ ചോദിച്ചു കശപിച്ചയായി, ആതങ്കം മൂത്ത് പ്രശ്നമായി. അപ്പോൾ മുതിർന്ന ആൾക്കാരെ കിടവിട്ട് വീട് വിട്ട് മാറി മാറി മാറണം, നിങ്ങൾ വീട്ടിൽ കൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് ഒതുക്കിയെങ്കിലും പിറ്റേ ദിവസം ചെറുപ്പക്കാർ വീട്ടില്ല, അവർ തമ്മിൽ വീട്ടിപ്പിടുത്തായി, അങ്ങനെയാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
ഇതൊക്കെയാണ് സ്പോണ്ടേനിയസ് എന്ന് പറയുന്നത്. കാരണം അങ്ങനെ വലിയ ആൾക്കൂട്ടൊന്നുമില്ല. മാത്രമല്ല തലേദിവസം രാത്രി മുതിർന്നവരിടപെട്ട് രണ്ട് സമുദായത്തിലേയും മുതിർന്നവർ എപ്പോഴാണെന്ന് വെള്ളം അടിച്ചിട്ട് വേണ്ടാത്ത പ്രശ്നമാണ് വീട്ടിൽ പോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിച്ചു വിട്ടതാണ്. പക്ഷെ ഇവര് സമ്മതിച്ചില്ല. ഇവര് മൈനർ ഇത് ചെയ്തു, അത് മേജറായി കൊലപാതകം കഴിഞ്ഞാണ് ബാക്കിയുള്ളവർ ഓടി വരുന്നത് തന്നെ. അത് സ്പോണ്ടേനിയസ് ആണെന്ന് പറയാം. ബട്ട് ദിസ് വാസ് നോട്ട്. അതിൽ നിന്ന് മുതലെടുത്ത ആൾക്കാരുണ്ട്, അവരാര് എന്നുള്ള അന്വേഷണം എനിക്ക് തോന്നുന്നു എഫിഷ്യൻ്റായ അന്വേഷണം നടത്താതെ അവസാനിച്ചു പോയ ഒരു ഒരു ഹിന്ദു ഹത്യയാണ് മാറാട്. ഈ വീഡിയോ എന്നോട് ചോദ്യം ചോദിച്ച് ചെറുപ്പക്കാരൻ കൂടെ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. അയാൾ മാത്രമല്ല ഒരുപാട് ചെറുപ്പക്കാർക്ക് എന്താണ് മാറാട് എന്താണ് സംഭവിച്ചത്, സാമാന്യ യുക്തിക്കും ബുദ്ധിക്കും നിരക്കാത്ത ചില കൺക്ലൂഷനിലാണ് എത്തിച്ചതെന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. 148 പേർ റെക്കോർഡായിട്ട് അക്യൂസ്ഡ് ഉണ്ട്, 87 പേർ ശിക്ഷിക്കപ്പെട്ടു. പല സ്ഥലങ്ങളിൽ നിന്ന് ആയുധം പല പീരീഡിലായിട്ട് മോസ്കിൽ വന്നു എന്നുള്ളതിന് തെളിവുണ്ട്. ഈ വന്നേക്കുന്ന ആളുകളും പല സ്ഥലങ്ങളിലാണ് വന്നതെന്നുള്ളതുകൊണ്ട് ഇതെല്ലാം സ്പോണ്ടേനിയസ് ആയിട്ട് ഹാലിളകിയതാണെന്ന് ഹിന്ദു സമൂഹവും മറ്റുള്ള ജനതയും വിശ്വസിക്കണം.